ഭൂതപ്പാട്ട്. ഏതു കാലത്തും പ്രസക്തമായ കവിത. നിറഞ്ഞ മാതൃവാത്സല്യത്തിന്റെ, സ്നേഹത്തിന്റെ, സമാനതകളില്ലാത്ത സങ്കടത്തിന്റെ കവിത. ഇതിലെ ഭൂതത്തിന് അമ്മയുടെ, ഒരു മുത്തശ്ശിയുടെ മുഖമുണ്ട്. കളിക്കാനും കഥ പറയാനും കേൾക്കാനും നമ്മെ നിരന്തരം പ്രേരിപ്പിക്കുന്ന, ഉപേക്ഷിക്കപ്പെടുന്ന കാരുണ്യത്തെ പറയുന്ന, ഒറ്റപ്പെടലിന്റെ കഠിന വ്യഥയോർമ്മിപ്പിക്കുന്ന, താങ്ങാവുന്ന സ്നേഹക്കൊതി പറയുന്ന കവിത ഭൂതപ്പാട്ട്. ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ട് എന്ന കവിതയെ ആസ്പദമാക്കി ഇന്നത്തെ സമൂഹം ഞങ്ങളുടെ ഭാവനയിൽ. ഞാൻ ഭൂതം. പണ്ട് ഒരു അമ്മയുടെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും മുന്നിൽ അടിയറവ് പറഞ്ഞ് കുഞ്ഞിനെ തിരിച്ചു നൽകിയ എന്നെ നിങ്ങൾക്കറിയാം. എന്നാൽ ഇന്ന് ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരു കുഞ്ഞിന് വേണ്ടിയല്ല, 1000 കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആണെന്നോ പെണ്ണെന്നോ വേർതിരിവില്ലാതെ അവർക്ക് നേരെ ഉയരുന്ന ആ കരങ്ങൾ അറത്തു മാറ്റാൻ. എന്തിനു നീ അവനെ എന്നിൽ നിന്നും അകറ്റി? ഞാനൊരു ഭൂതമായതുകൊണ്ടോ? നിനക്ക് തെറ്റി. ചായം തേച്ച മുഖങ്ങൾ നിന്റെ ഉണ്ണിയെ വേട്ടയാടുമ്പോൾ നിന്റെ കരങ്ങൾക്ക് കരുത്തു മതിയാവാതെ വരും. നിന്റെ കരങ്ങൾക്ക് കരുത്തു മതിയാകാതെ വരും. നിന്റെ കരങ്ങൾക്ക് കരുത്തു മതിയാകാതെ വരും. ഇവിടെ കാറ്റുണ്ട്, പുഴയുണ്ട്, പൂവുണ്ട്, പുഞ്ചിരിയുണ്ട്. കുഞ്ഞേ മടങ്ങുക. ഞാനുണ്ട്, നീയുണ്ട്. നിന്നിലേക്ക്, നിന്റെ നന്മയിലേക്ക് കുഞ്ഞേ മടങ്ങുക.
എന്റെ ഉണ്ണികളെ എനിക്ക് തന്നൂടെ? ഞാൻ കൊണ്ടുപോയിക്കോളാം. മലകളും മരങ്ങളും താണ്ടി ഒരുത്തനും വേട്ടയാടാത്ത എന്റെ സ്വർഗത്തിലോട്ട്. ഭൂതത്തിലൊരമ്മയുണ്ട്. മക്കൾ ഉപേക്ഷിച്ചതോ ജീവിത മത്സരത്തിൽ മറന്നുപോയതോ ആയ ഒരമ്മ. അതിൻ്റെ മനസ്സ് നൊന്ത് പെറ്റ മക്കളെ തേടി കരഞ്ഞും തിരഞ്ഞും അലയുണ്ടാവും. ചിലപ്പോഴെങ്കിലും ജീവിത തിരക്കുകൾക്കിടയിൽ നാം കൈവിട്ടു പോകുന്ന മാതൃസ്നേഹത്തിന്റെ മാണിക്യ കല്ലുകളുണ്ട്. അത് നിലവിളിയായും നെടുവീർപ്പായും നമുക്കിടയിലുണ്ടാകും. അതിനെ തീരാ സങ്കടത്തിന്റെ ഭൂതപ്പാട്ടായി നാം കേൾക്കുന്നുണ്ടിപ്പോൾ എപ്പോഴും.